അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു സാധനം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. കളഞ്ഞു കിട്ടിയതിനെ ഞങ്ങൾ പുകച്ച് ഉണക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് കാണിച്ചു കൊടുക്കാമോ? കണ്ണൂരിൽ നിന്ന് വഴി തെറ്റി വന്നോ നമ്മുടെ നിധി, ജാനുവിൻ്റെ അച്ഛൻ. ആ അച്ഛന അച്ഛനല്ലേ, അപ്പൂപ്പനല്ലേ. ജാനുവിൻ്റെ അമ്മ ടൈനിയമ്മ. ടൈനിയമ്മയുടെ അച്ഛനും അമ്മയുമാണ് അമ്മു, നമ്മുടെ അമ്മു കണ്ണൂരമ്മു, നിധിയും. അങ്ങനെ ജാനു ഉണ്ടല്ലോ, അച്ഛനെ കണ്ടപ്പം കാല് വാരി. എടി ലൈറ്റ് നീ അങ്ങോട്ടാണോ അടിക്കുന്നത്, ഇങ്ങോട്ടാണോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ പറമ്പിൻ്റെ മേളിൽ കുറച്ച് റബ്ബർ വെപ്പില്ലായിരുന്നു, വെട്ടിയില്ലേ, ഈട വെട്ടി കളഞ്ഞ് വേറെ മരങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. മരങ്ങൾ വെപ്പ് തുടങ്ങിയിട്ടില്ല. ആ കാട്ടിൽ സാധാരണ നമ്മൾ ആ കൊടുങ്കാട്ടിൽ വന്നൊരു മാറ്റൊക്കെ വിരിച്ചിട്ടിട്ട് രണ്ടടുപ്പിൽ തീയിട്ട് രണ്ട് ആഴിയൊക്കെ കൂട്ടി എന്തൊക്കെയോ നമ്മൾ ഉണ്ടാക്കി കഴിക്കാനുള്ള പരിപാടി. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, അച്ചാച്ചിക്ക് നല്ല ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലുള്ളതാണ്. പക്ഷേ മൂഴിയാർ പൗറോസും തണുത്ത വെള്ളം വന്നപ്പം ഈ കുറുവ എന്ന് പറഞ്ഞ മീൻ ഈ നാട്ടിൽ നിന്ന് അന്യമായിപ്പോയി. പക്ഷേ ഇതിനെ ഇന്നൊരിടത്ത് ഒരു വലകെട്ടുകാരൻ ഈ കുറുവയെ പിടിച്ചുകൊണ്ട് വന്നത് കുറുവയാണെന്ന് ചോദിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, കുറച്ച് മീൻ അദ്ദേഹം സ്നേഹം കൊണ്ട് തന്നു. ഈ കുറുവ ഇനിയും കഴിക്കാൻ പറ്റുമോന്നും കിട്ടുമോന്നും അറിയത്തില്ല. കുറുവ എന്ന് പറഞ്ഞാൽ എന്തോ കുറുവയാണെന്ന് അറിയത്തില്ല, അർത്ഥത്തിന് ആര് പേരിട്ടു എന്നറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ ഒരു രുചി അപാര രുചിയാണ്. അവനെ ശരിക്കും ഇതുപോലെ പണ്ടത്തെ കാലത്തെ മാതിരി തീ വെച്ച് വറക്കാതെ ഒന്നും ചെയ്തില്ല, ഒരു ശകലം ഇതും കൂടെ വെച്ച് ഇങ്ങനൊരു സിസ്റ്റം കിട്ടിയതുകൊണ്ട് അങ്ങനെ അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് പതുക്കണേ ഇതിലെ എണ്ണമയം എല്ലാം കളഞ്ഞ് അതോട് ഇതുമില്ലാതെ കപ്പയും ചുട്ട് ചിലപ്പോൾ ഈ കനലിൽ ഇങ്ങനെ ചെറിയ തീയിലും പുകയിലും നല്ല കനലാകുമ്പോൾ കണ്ടോ കനല്. അപ്പോൾ നമ്മൾ കഴിക്കാനുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് കപ്പ ചുട്ടത്, പിന്നെ ആറ്റുമീൻ കുറുവെന്നും പറഞ്ഞിട്ടുള്ള നമ്മുടെ ആറ്റുമീനുണ്ട്, ആറ്റുമീനും ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചപ്പാത്തി. ചപ്പാത്തി എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ, കനലിൽ തന്നെ വെച്ചിട്ട് അതിനെ ചുട്ടെടുക്കുക ചെയ്യുന്നത്. അതായത് ഒന്നും എണ്ണമയം ഇല്ലാണ്ട്. പണ്ട് ഈ കാട്ടിലൊക്കെ ഉള്ളവർ കാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ കല്ലൊക്കെ എറിച്ച് തീയൊക്കെ ആക്കിയിട്ട്, കല്ലെറിച്ചില്ലെങ്കിലും തീയൊക്കെ ആക്കിയിട്ട് ചുട്ടെടുക്കത്തില്ലേ, അതേപോലെ കഴിക്കാനുള്ള പ്ലാനാണ്. ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ തിന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വിളമ്പുന്ന പരിപാടിയൊന്നുമില്ല. ഉണ്ടാക്കുക, കഴിക്കുക. ഒരു വാഴയില വെട്ടിക്കൊണ്ട് വരണം, ആ വാഴയൊക്കെ ഇവിടെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്. ആ വാഴയിലോട്ട് പെറുക്കിയിടുക, തിന്നുക, അത്രേ ഉള്ളൂ പരിപാടി. നിധിയാണ് അപ്പോൾ ഇന്ന് നമുക്ക് ഇരയായിട്ട് കിട്ടിയിട്ടുള്ളത്. നിധി ഞങ്ങളങ്ങ് കൊല്ലുവാങ്ങ് കഥകൾ പറഞ്ഞു, തലശ്ശേരി കഥകൾ തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ധർമ്മടത്തിൻ്റെ പുത്രനല്ലേ, തള്ളി മറിച്ചുകൊണ്ടിരിക്കുക അവിടെ. നമുക്ക് നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൊഞ്ച് കറി ഉണ്ട്, അത് വീട്ടിലാണ് വെച്ച കറി. കൊഞ്ച് കറി അല്ല, നമ്മുടെ ചെമ്മീൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ചുട്ട് തിന്നുന്നതിനോടുള്ള താല്പര്യം കൊണ്ട് തൽക്കാലം അതിങ്ങോട്ട് കൊണ്ടുവന്നില്ല. പക്ഷെ കൊണ്ടുവന്ന് നമ്മൾ കഴിക്കും. കണ്ണൂരുകാരൻ പത്തനംതിട്ട വീശുന്ന കാണണേ കണ്ടു. കിട്ടത്തില്ല, അത് അകം കാണുന്നില്ലല്ലോ. വിശിക്കോ, നന്നായിട്ട് വിശിക്കോ മീന്. പറഞ്ഞിട്ടുണ്ട് ഞാൻ ആഴി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം കാട്ടുമൃഗങ്ങളൊന്നും വരാതിരിക്കാനും ഇഴജന്തുക്കളൊന്നും വരത്തില്ല, കൊതുക് അടിക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ തീ ഇങ്ങനെ കത്തിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് കണ്ടിട്ട് മൃഗങ്ങളൊക്കെ കുറച്ച് ദൂരെ നിൽക്കുള്ളൂ. ധൈര്യമുള്ള പറഞ്ഞു ഈ പറമ്പിൽ കയറത്തില്ല. ഈ പറമ്പിൽ കാല് വെച്ചാൽ പട്ടി ഉറയ്ക്കും, അതുകൊണ്ട് വരത്തില്ല. ജാക്കിയൊക്കെ ചില സമയം അങ്ങ് വണ്ടയ്ക്ക് പോകും. പക്ഷെ ജാക്കി ഉണ്ടല്ലോ, പന്നിയെ കണക്ക് വാലാട്ടി കാണിക്കാം, അവൻ അടുത്തോട്ടങ്ങ് സ്നേഹിക്കാൻ. അതെ, അങ്ങനെയാ പോകുന്നത്. ജാനു ആണെങ്കിൽ ഇന്ന് അമ്മ ഇങ്ങി വന്നാ പിടിച്ചോണ്ട് വന്നത്. ജാനു എന്തോ ആലോചിച്ചോ, ഒറ്റ ഓട്ടം കനല് പൊട്ടിത്തെറിച്ച. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി നേരം ഒന്നുമില്ല, ചെറിയൊരു വീഡിയോ. ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ എന്തായാലും ഇവിടെ ഇരിക്കുമ്പോൾ അല്ലേ നമ്മള് എന്തോ പറഞ്ഞോണ്ടിരിക്കാനാ. അപ്പൊ ചെന്നാൽ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളെ കൂടെ അങ്ങ് കാണിച്ചു തരാന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, വീഡിയോ എടുക്കാൻ പറ്റാത്ത ഇതിങ്ങനെ അങ്ങ് അലപ്പാണ് ഇവിടെ, ബഹളമാണ്, ബഹളം. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാ. കത്തി കൊണ്ടുവന്നോ? കത്തി കൊണ്ടുവന്നോ? കൊണ്ടുവാ.
നമ്മളെല്ലാം ഓയിൽ ഫ്രീ ആണ് ജീവിതം. എണ്ണ നമുക്ക് വളരെ കുറച്ചാണ്. ഇലയല്ലോ, ഇല അങ്ങ് പെട്ടെന്ന് കാര്യം. അല്ല ഇങ്ങനെ വെച്ചാലും മതി, നന്നായിട്ട് കിട്ടും. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ ചേട്ടാ, ഞാൻ കുറച്ചു നേരം പറഞ്ഞോട്ടെ. പിന്നൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, നമ്മള് ഓണം വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഓണത്തെ വരവേൽക്കാം അല്ലേ മോ? നമുക്ക് വരവേൽക്കാം. നമുക്ക് എല്ലാവർക്കും കൂടെ, അതായത് എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ഓണം ഒരുങ്ങുന്നില്ല എന്ന് കരുതുന്നവരുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓണം തീർച്ചയായിട്ടും ആഘോഷിക്കേണ്ട ഒന്നാണ്. വീട്ടിലുള്ള കൊച്ചുമക്കൾക്കൊക്കെ അതിൻ്റെ കഥകളും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് അവരും കൂടെ അറിയണം അടുത്ത തവണ അവരുടെ സമയം വരുമ്പോൾ അവരത് എങ്ങനെ ആഘോഷിക്കണമെന്ന്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളാരും ആഘോഷിക്കില്ല അല്ലെ എന്തോണം എന്നുള്ള ആ ഒരു ചിന്ത വേണ്ട. അതുപോലെ ഭക്ഷണമൊക്കെ വീട്ടിൽ തന്നെ വെച്ച് കഴിക്കുക. ഹോട്ടലുകളിലൊക്കെ വിളിച്ച് ഓർഡർ ചെയ്യാതിരിക്കുക. ചിലരുടെ ഒരു എന്താ പറയുക എക്സ്ക്യൂസ് ആണ്, ഞങ്ങൾ ഫ്ലാറ്റിലായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അതൊക്കെ നിസ്സാര വെറുതെ പറയുന്ന, ഒറ്റ മുറിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒറ്റ മുറിയിൽ താമസിക്കുന്ന സമയത്ത് നല്ല ഒന്നാന്തരമായിട്ട് വെറും ഞാൻ മാത്രം സദ്യ ഉണ്ടാക്കി അതെല്ലാം ചെയ്യുമായിരുന്നു. ഓണത്തിൻ്റെ എല്ലാ പരിപാടിയും അവിടെ ആർക്കും അറിയത്തില്ല ഞാൻ എന്തോനാണ് ഈ പൂ പറിച്ചുകൊണ്ട് പോകുന്നതെന്ന്. എല്ലാം ചെയ്യുമായിരുന്നു. മുല്ലപ്പൂ കിട്ടാത്തതിന് പ്ലാസ്റ്റിക്കിൻ്റെ പൂ മറ്റേ ഉണ്ടല്ലോ മുല്ലപ്പൂല്ലേ മോ, ചാനലില്ലേ ഡാൻസിനൊക്കെ വെക്കുന്നത്, അതെൻ്റെ ഉണ്ടായിരുന്നു. ഞാൻ അത് വെച്ചിട്ട് സെറ്റ് സാരി കൊടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോഴേ ഉണ്ടല്ലോ സ്കൂളിൽ അന്ന് ഞാൻ സെറ്റ് സാരി ആയിരിക്കും. ഓണത്തിൻ്റെ അവിടെ അവധി ഇല്ലല്ലോ. ഓണത്തിന് ഞാൻ ഉടുത്തുകൊണ്ട് വരുമ്പോഴെല്ലാം പിള്ളേരെന്നെ കളിയാക്കുമായിരുന്നു. കാരണം നോർത്ത് ഇന്ത്യൻസിന് മറ്റേ വിധവകളില്ലേ, അവരാണ് ഈ വെള്ള സാരി ഉടുക്കുന്നത്. പിന്നെ പിന്നെ അവർക്ക് മനസ്സിലായി എന്താ കേരള സാരിയാണ്. പിന്നെയാണ് അവർക്ക് മനസ്സിലായത്. അവർക്ക് അന്നത്തെ ദിവസം ചിരിക്കാനുള്ള ഒരു വകുപ്പാണ്. പൂവൊക്കെ വെച്ച് ഞാൻ ലിസ്റ്റായി വെള്ളസാരി കൊടുത്തോണ്ട് പോകത്തില്ലേ എന്നൊരു മലയാളി. പിന്നെ ഞാൻ ജോലി ചെയ്തിടത്ത് ഗുജറാത്തിലൊക്കെ ജോലി ചെയ്തപ്പോൾ അവിടെ മലയാളി ടീച്ചേഴ്സ് കുറേ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒരു ടീച്ചറുണ്ട് ബീന മാഡം. ബീന മാഡം നല്ല ടീച്ചറായിട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. മാഡം ഓണസദ്യ എല്ലാം വെച്ചിട്ട് വിളിക്കുമായിരുന്നു. ആ മാഡം എന്താ, ഞങ്ങൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നേ. അപ്പോൾ പുള്ളിക്കാരി എങ്ങനെയാണെന്ന് വെച്ചാൽ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട് പുള്ളിക്കാരിക്ക്, രണ്ട് പിള്ളേരുണ്ട്. അത് വേറെ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ മാഡം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, കൊച്ചും അവരുടെ മക്കൾക്ക് പൊതി കെട്ടുമ്പം എനിക്കും കൂടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊതിയായിട്ട് കെട്ടിക്കൊണ്ട് വരുമായിരുന്നു. എന്നോട് എപ്പോഴും പറയാം, മൂത്ത കൊച്ചിനെ പോലെയായിരുന്നു എന്നെ നോക്കുന്നത്. എനിക്ക് കൃത്യമായിട്ട് ഡെയിലി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതിന് എന്നും എനിക്ക് ഭക്ഷണം കൊണ്ടായിരുന്നു വരുന്നത് പുള്ളിക്കാരി. സ്കൂളിൻ്റെ തൊട്ട് ബാക്കിലാണ് വീട്. അതൊക്കെ ഒരു ഓർമ്മ. ഓണസദ്യ പിന്നെ എന്നാണോ മാഡത്തിൻ്റെ കൂടെ ജോലിക്ക് കയറി, അതിൽ പിന്നെ എനിക്ക് ഓണസദ്യ അങ്ങനെ പ്രത്യേകിച്ച് വീട്ടിൽ വെക്കേണ്ടി വന്നിട്ടില്ല. പുള്ളിക്കാരി എല്ലാം വെച്ചിട്ട് നമ്മളെ വിളിക്കും, നമ്മൾ പോയെങ്കിൽ കഴിച്ചാൽ മതി പലതരം പായസവും കാര്യങ്ങളും. മാഡത്തിന് അതുപോലെ ഞങ്ങൾക്ക് ഇന്ന് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് എപ്പോഴും പറയും സാമ്പാർ മാത്രം വെച്ചാൽ ശരിയാവത്തില്ല, അതെങ്ങനെയാണ് ഉച്ച വെക്കുന്നത്. എന്നെ കൊച്ചേന്നായിരുന്നു വിളിക്കുന്നത് നമ്മളെ ബീന മാഡം. അതൊക്കെ ഒരു കാലം. എവിടെ ജോലി ചെയ്താലും നല്ല കുറച്ച് ആൾക്കാർ കാണും കേട്ടോ, മറക്കാൻ പറ്റാത്ത കുറച്ച് ആൾക്കാർ കാണും. എന്തെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. കുട്ടികളുടെ വീട് എവിടെയായിരുന്നു, നാട്ടിലെവിടെയായിരുന്നു ഏട്ടാ, നാട്ടിലെവിടെയായിരുന്നു ബീന മാഡത്തിൻ്റെ സ്ഥലം അറിയോ? കൊല്ലത്താ? ആ എന്നാ കൊല്ലത്താ, കൊല്ലത്താന്ന് തോന്നുന്നു. പാവം കേട്ടോ, ഒരു മനുഷ്യൻ എങ്ങനെ ഇത്രയും പാവമാകാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അഞ്ചല്ല ബീന ബിനോയ് അല്ലേ? അവര് ഗുജറാത്തിൽ തന്നെ സെറ്റിലായി. അവരവിടെ വീടും ഒക്കെ മേടിച്ചു. അവരുടെ ഹസ്ബൻഡ് അവിടെ തന്നെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. മക്കള് നന്നായിട്ട് മലയാളം പറയും, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവിടെ ആയിട്ടും ഹിന്ദിയൊക്കെ അറിയാം, ഇംഗ്ലീഷും അറിയാമെങ്കിലും കുഞ്ഞുങ്ങളും വീട്ടിൽ മലയാളം സംസാരിക്കുന്നത് നല്ല കാര്യം. എന്റെ കോല എങ്ങനെയുണ്ട്? എന്തോ ഒരു ഒരുങ്ങാത്തോണ്ടിരിക്കും. അതല്ല ഒരുങ്ങാത്തോണ്ട്, അങ്ങനല്ല സാധാ. എന്താന്നറിയാമോ, ഇന്ന് തിരുവല്ലയിൽ പോയിട്ടുണ്ടായിരുന്നു, ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഓടി വന്നിട്ടാണ് ഈ പരിപാടി എല്ലാം ചെയ്യുന്നത്. തിരുവല്ല പോയിട്ട് വന്നു, വന്നു കഴിഞ്ഞ് വീട്ടിൽ അരി സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പോയി. അതും കഴിഞ്ഞപ്പോഴാണ് വീഡിയോ അപ്ലോഡിന് വെച്ചു. ആ പോയ പോക്കിന് ഏത് വീഡിയോ ആയാലും, നമ്മള് സ്വാതന്ത്ര്യദിനത്തിന്റെ വീഡിയോ ഇല്ലേ, അതിന്റെ അപ്ലോഡും ചേർത്തോട്ടിൽ നിന്ന് കഴിഞ്ഞിട്ട് ഓടി ഇങ്ങോട്ട് വന്നപ്പോഴുണ്ട്. കൊഞ്ചു പൊളിക്കുന്ന പരിപാടി, പിന്നെ ഇതിന്റെ പരിപാടി എല്ലാം കൂടെ കിട്ടിയ ഡ്രസ്സ് മാറി ഇട്ടുകൊണ്ട് മുടി ഇങ്ങനെ ഒതുക്കി കെട്ടിക്കൊണ്ട് ഓടി വന്ന കേട്ടോ. അല്ലല്ലേ, വീട്ടിലൊക്കെ നമ്മൾ ഒരുങ്ങാറില്ലല്ലോ. നിങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ വീട്ടുകാരല്ലേ, വീട്ടുകാരൊക്കെ ഇങ്ങനെ എന്താണ് അല്ലേ അമ്മ? അതെ, അപ്പൊ പൊളിച്ച് ഞാൻ ചെത്താൻ പോ, എനിക്ക് മടിയായിരുന്നു. പപ്പിക്കുട്ടി എടുത്തേക്ക് വെക്കും. നീ കഴിച്ചിട്ടുണ്ടോ കപ്പ ചുട്ട്? കപ്പ ചുട്ട് പണ്ട് കഴിക്കുന്ന, പണ്ട് വീട്ടിൽ ചുട്ട്. എത്ര 60 വർഷം മുന്നെയാ?
അപ്പൊ എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾക്കും കൂടെ ടൈം ഉള്ള സമയമാണെങ്കിൽ, കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്ന് രണ്ട് വണ്ടി ആൾക്കാർ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന്. പക്ഷെ അന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് സാധനം കൊടുക്കാനും ഒക്കെ പോയിട്ട് വന്ന കാരണം അവരെ വന്നു കണ്ടു എന്നല്ലാണ്ട് നമുക്ക് അവരെ ഒന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാനോ ഒന്നും സമയം കിട്ടിയില്ലായിരുന്നു. അതുപോലെ തിരക്കായിരുന്നു, നമ്മൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്, അവർക്കൊന്നും കൊടുക്കാനോ ഒന്നും പറ്റിയില്ല. അവരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ, അവരാണ് നമ്മുടെ കല്ലുവിന് ഇത് സ്പെക്സ് കണ്ണാടി വെച്ച് കൊടുത്തില്ലേ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടില്ലായിരുന്നു അങ്ങനെ. അപ്പോൾ പക്ഷെ നമുക്ക് സമയമുള്ളപ്പോഴാണ് വരുന്നതെങ്കിൽ എന്താ പറയുമോ, പണ്ട് കഴിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറയുന്ന സാധനങ്ങളില്ലേ, അത് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിത്തരാം. ഇപ്പം കിട്ടാത്ത സാധനങ്ങൾ ഒരുപക്ഷെ ഒരുപാട് പൈസ മുടക്കിയാലായിരിക്കും. ഇപ്പം പഴയ ട്രഡീഷനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുക, പണ്ട് വേണ്ടാതിരുന്ന സാധനങ്ങൾക്കൊക്കെ ഇപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെ സമയമുള്ളപ്പോഴാണ് വരുന്നതെങ്കിൽ നമ്മൾ ചെയ്തുതരാം. പക്ഷെ സമയമുള്ള സമയം എന്ന് പറയുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അതെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇവിടെ എന്തോ മണക്കുന്നുണ്ടെന്ന്. അവൻ നല്ല കുര വരയ്ക്കുന്നുണ്ട്, കുട്ടുവാടെ കുര കേട്ടോ. ഇനി വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് നല്ല കടി കിട്ടും കേട്ടോ, അവന് മണം അടിക്കുമ്പോൾ അവന് മനസ്സിൽ അവനെ കൊണ്ടുപോകാതെ വന്നതെന്ന്. അപ്പോൾ നാളെ നമ്മൾ കരിങ്കോഴി സൂപ്പ് വെക്കുന്നുണ്ട്, ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നാണ്, നല്ല വേവുണ്ട് കരിങ്കോഴിക്ക്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഈ മൺചട്ടിയില്ലേ മൺപാത്രം, അതിലിട്ടിട്ട് ചെറിയ തീയിൽ പതുക്കെ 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 വെന്ത് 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 അതിൻ്റെ മൊത്തം സത്തിറങ്ങുന്ന പോലെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ കോഴികൾക്കൊക്കെ നമ്മൾ പാക്കറ്റ് തീറ്റയല്ലേ കൊടുക്കുന്നത്, കൂട്ടി തന്നെ കിടന്നുള്ള വളർച്ചയല്ലേ. അപ്പം നമ്മൾ കുറച്ച് കോഴികളെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഴിച്ചു വിട്ട് അല്ലെങ്കിൽ പുല്ല് പറിച്ചൊക്കെ ഇട്ട് കൊടുത്തു അങ്ങനെ കുറച്ച് ഏരിയയിലായിട്ട് വളർത്തുന്നുണ്ട്. എങ്കിൽ മാത്രമേ കറക്റ്റ് ആ നാടൻ കോഴിയുടെ അല്ലെങ്കിൽ ആ കരിങ്കോഴിയുടെ ഗുണം കിട്ടത്തുള്ളൂ. അങ്ങനെ വളർത്തുന്ന കോഴിയുണ്ട്. അപ്പോൾ നാളെ അതിനെ സൂപ്പാക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം ഡോക്ടർ പറഞ്ഞു അത് കഴിക്കാൻ. ഞാൻ കഴിക്കില്ല, ഏക്കണേ കഴിക്കാം, ബാക്കി എല്ലാവരും കഴിക്കും. അമ്മ കഴിക്കത്തില്ല, അമ്മ കഴിക്കത്തില്ല, ബാക്കി അമ്മ പിന്നെ കഴിക്കത്തേ ഇല്ല അങ്ങനെ. അപ്പം നിധിയെ നാളെ ഒറ്റമൂലി കഴിപ്പിക്കുകയാണ് കരിങ്കോഴി രസായനം. അപ്പം നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ കോഴിയൊക്കെ കോഴി നേരം വെളുത്തെന്ന് തോന്നുന്നു. കോഴിക്ക് ഒരു പ്രത്യേകതയുണ്ട്, രാത്രി മാത്രമേ പോകത്തുള്ളൂ. ലൈറ്റ് ലൈറ്റ് വട്ടം കണ്ട അപ്പ പോവൂ, അതാണ് നമ്മുടെ കോഴി. അപ്പ ഇട്ടതേ ഉള്ളു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ 10 മിനിറ്റിലാണ്, 10-15 മിനിറ്റ് അല്ലേ. ഇവിടെ ഉണ്ടല്ലോ ഈ ചുട്ട് കഴിക്കാന്നുള്ള പരിപാടി സ്ഥിരമാ, എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് മിക്കപ്പോഴും നമ്മൾ വീഡിയോ അങ്ങ് വിട്ടുപോകും. പപ്പി മിണ്ടായിരി മോളെ, എൻ്റെ പൂവൻ കോഴി ഒന്നും മിണ്ടാതിരി. ഇതെന്ത് ഇവരെല്ലാം ഒരു ടീമാണോ? വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ എല്ലാം കൂടെ കിടന്ന് നടിക്കും കേട്ടോ. നല്ല താളബോധം, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് കരുതിയാൽ മതി. ലൈറ്റ് വട്ടം കണ്ടിട്ടോ നിങ്ങൾ പറയുന്നത്. നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്, അത് ഗ്രില്ലിൽ തന്നെയാണ് വെക്കുന്നത്. തീക്കനലിന്റെ പുറത്ത് നമ്മൾ ചുട്ടെടുക്കുക, വീട്ടിൽ നിന്ന് പരത്തിക്കൊണ്ട് വന്ന ചപ്പാത്തി. അതാകുമ്പോൾ എളുപ്പം, ഇവിടെ നിന്ന് പരത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വീട്ടിൽ നിന്ന് അങ്ങനെ കൊണ്ടുവന്നതാണ്. ചുട്ടെടുക്കുന്ന ചപ്പാത്തിയിൽ ഒരു ശകലം പോലെ എണ്ണമയം ചേർക്കുന്നില്ല കേട്ടോ, അങ്ങനെ തന്നെ അങ്ങ് ചുട്ടെടുക്കുക. ഒരു സൈഡല്ലേ കരിഞ്ഞു, തിരിച്ചിട് അന്ന് ഇതുപോലെ കരിഞ്ഞു വന്നിരുന്നു. പപ്പിയേ, ഒരു സൈഡ് ഇങ്ങനെ കരിഞ്ഞു വന്നായിരുന്നു, പക്ഷെ പിന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് ചിരണ്ടി കളയും കത്തിയും കൊണ്ട്, കത്തിയും കൊണ്ട് ചിരണ്ടി കളഞ്ഞാൽ മതി. അഭാവം നിങ്ങൾ ഓരോന്നോരോന്ന് കഴിക്കേ, അതിൽ അസുഖം. മീന് റെഡി ആയിട്ടുണ്ട്, നമുക്കത് ഇലയിലേക്ക് മാറ്റാം. ഇളകുമ്പോൾ മീനും കൂടെ ഇളകിപ്പോവോ എന്നെനിക്കൊരു സംശയം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിന് എൻ്റെ പപ്പിക്കുട്ടി നിനക്ക് തരിഞ്ഞേ, ആ ഇങ്ങനെ അടവിൻ കേട്ടോ, കത്തിയേ. അപ്പോൾ മീനിതാ അകം വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് നല്ലോണം കുളത്തി വെച്ചിട്ടുണ്ട്. അതിന് പറയുമ്പോൾ ഈ രണ്ട് സൈഡിൽ ഇത് ഒട്ടും കണക്കാൻ വെച്ചാൽ നന്നായിട്ട് ഇളകി വരും, പക്ഷെ നമുക്കിത് മതി, കുഴപ്പമില്ല. കാരണം അകത്തുനിന്ന് എടുത്ത് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണല്ലോ. ആ തരാം തരാം, ആഹാ നമ്മുടെ കിളിമീൻ, നമ്മുടെ കുറുവ മീൻ. അതിന് ഒരു താളമുണ്ട്. അപ്പൊ നമ്മുടെ ചപ്പാത്തി ആയിട്ടുണ്ട്. എല്ലാരും കഴിക്കാൻ ഇരിക്കുവാണെങ്കിലും നമ്മൾ ആരെയും ശ്രദ്ധിക്കുന്നില്ല. ആഹാ, ആ ഈ മീൻ പീസ് വേണ്ട, ഇത് നോക്കിക്ക്, ഇതിനെ അടക്കി ഇങ്ങോട്ടെടുക്കാം. എന്നിട്ട്
കയ്യേ കാണത്തുള്ളൂ. ആ ഇതിനെ ഞാനിങ്ങനെ അടക്കിയെടുത്തുണ്ട് നമ്മുടെ മീന്. എന്നിട്ട് ഇതിങ്ങോട്ട് ചുരുട്ടും. ചുരുട്ടിയിട്ട് അടിപൊളി. അപ്പം ഞങ്ങൾ ഇത്ര രാത്രിയല്ലേ, എല്ലാവരും പെട്ടെന്ന് കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങട്ടെ. പറഞ്ഞതിരിക്കാൻ പറ്റാത്ത ടേസ്റ്റ്, കാരണം ആറ്റുമീനാണ്. ആറ്റുമീനും ചപ്പാത്തിയും എണ്ണ വരലാത്തതായത് സൂപ്പർ കോമ്പിനേഷനാണ്. പപ്പിയും കുട്ടികളെയൊക്കെ കരയുന്നു. അപ്പം എല്ലാവർക്കും ഓരോ പീസ് കൊണ്ട് കൊടുക്കണം. അപ്പം ടാറ്റാ. ശകലം കൂടെ തിന്നേക്കാം. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ തിന്നോണ്ടിരിക്കണമെന്നാണ്. കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നത് ഇക്കളെടുക്കുന്നുണ്ട്. നിങ്ങളാരും എനിക്ക് കൊതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും കഴിച്ചുകൊണ്ടേയിരിക്കുന്ന ടാറ്റ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ ചേ അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ് ശാസ്ത്രം. ഞാൻ പക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ശരിക്കും ടാറ്റ. ഹാ ഇപ്പോഴാണ് ഓർത്ത് ടാറ്റ പറഞ്ഞു കഴിഞ്ഞപ്പോൾ. നമ്മളെ കൊഞ്ചുകറി കൂട്ടുന്നത് നിങ്ങൾ കണ്ടില്ല എന്ന് പിന്നെ പരാതി പറഞ്ഞാലോ. ആ ഹാ നല്ല നിഴലടിക്കുന്ന കൊഞ്ചുകറിയാണ്. അത് പറയത്തില്ല. സുലോമ ഉണ്ടാക്കിയതാ കേട്ടോ, നല്ല സൂപ്പർ സാധനം. അപ്പം ദാ ഇതിൽ നിന്നിങ്ങനെ ചപ്പാത്തി എടുക്കുന്നു, നമ്മുടെ കൊഞ്ച്. അച്ചാച്ചി നല്ല ചപ്പാത്തി ചുട്ട് കരിച്ച് വന്നിട്ടുണ്ട് ഏതായാലും. ആ ഇതേണ്ട. ആ നല്ല രസം. അപ്പോൾ കുഞ്ഞ് കരയുന്നുണ്ട്, അതുകൊണ്ട് അമ്മൂന് ഇനി ബാക്കി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. സംഭവം സൂപ്പറാണ്. അപ്പോൾ കഴിക്കാനുള്ളതും കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ശരിക്കും ടാറ്റ.